അതിനൂതന സാങ്കേതിക സംവിധാനത്തോടു കൂടിയ എൻഡോസ്കോപ്പി ഉപയോഗിച്ച് വയർസംബന്ധമായ എല്ലാ രോഗങ്ങളും നിർണയിക്കുന്നു. കൂടാതെ എല്ലാ വയർസംബന്ധമായ ശസ്ത്രക്രിയകളും ചെയ്തുവരുന്നു. മൂലക്കുരിന് മറന്നേക്കൂ. ശ്വാസത പരിഹാരവും ചികിത്സയുമായി ഞങ്ങളുണ്ട് കൂടെ. എല്ലാ പ്രായത്തിൽപ്പെട്ടവർക്കും സുന്നത്ത് കർമ്മം. ഫിനിക്സ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, തിരൂർ, കുറ്റിപ്പുറം റോഡ്, BP. നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന. രാത്രിയിൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയ പൊന്നാനി സ്വദേശിക്ക് ക്രൂര മർദ്ദനം. രാത്രിയിൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയ യുവാവിനെ മർദ്ദിച്ച് അവശനാക്കി റോഡരികിൽ ഉപേക്ഷിച്ചു. പുതുപൊന്നാനി ആലിയാമിൻ്റകത്ത് 26 വയസ്സുള്ള മുബഷിറിനെയാണ് ക്രൂരമായി മർദ്ദിക്കുകയും കത്തികൊണ്ട് കുത്തി പരിപ്പേൽപ്പിക്കുകയും ചെയ്തത്. ഗുരുതര പരിക്കേറ്റ മുബഷീർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതിയുടെ ബന്ധുക്കളായ 4 പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാറ്റൂർ അറിയിച്ചു. പൊന്നാനി ബീവിജാതിൻ്റെ അടുത്തുള്ള മുബഷീർ എന്ന് പറയുന്ന 26 വയസ്സുകാരനാണ് വളരെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. ഡിയാനി രാത്രി 11:00 വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. അപ്പോൾ രാവിലെ അവനെ മേലാൽ സകലം മുറിവേറ്റ രീതിയിലാണ് ബീവിജാതിൻ്റെ റോട്ടിൽ അവന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയിട്ടുള്ളത്. ഉടൻ തന്നെ ചികിത്സയ്ക്ക് പൊന്നാനി കൊണ്ടുപോയെങ്കിലും പിന്നീട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് അവൻ ചികിത്സയ്ക്ക് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയതിന് വധശ്രമത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. അതിൽ ഒരു ഫാമിലി മാറ്ററാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നാണ്. മറ്റു രാഷ്ട്രീയമായിട്ടോ ഈ എന്തെങ്കിലും വർഗീയ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തീവ്രവാദ സ്വഭാവമുള്ള യാതൊരു കേസും ഇല്ലാത്ത ഇത് തീർച്ചയായിട്ടും ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള ചില ഡിസ്പ്യൂട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എല്ലാം പൂർണ്ണമായി പോലീസിന് മനസ്സിലായിട്ടുണ്ട്. 4 പ്രതികളാണ് ഇതിലുള്ളത്. പ്രധാനപ്പെട്ട ആസൂത്രണം ചെയ്ത 1-ാം പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ബാക്കി 2-ാം പ്രതിയെ 3-ാം പ്രതിയെ പിടികൂടിയുണ്ട്. ബാക്കി പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ദലാങ്ങുന്ന് ഒരു വീട് കേന്ദ്രീകരിച്ചും ചാവക്കാട് കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അന്വേഷണം മോചനമായി പോകുന്നത്. മന്ദലാംകുന്നുള്ള സുഹൃത്തായ യുവതിയുടെ വീട്ടിലെത്തിയ മുബഷിറിനെ വെള്ളിയാഴ്ച പുലർച്ചെ യുവതിയുടെ സഹോദരന്മാരും ബന്ധുക്കളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. കത്തി ഉപയോഗിച്ച് ആക്രമിച്ച ശേഷം വാഹനത്തിൽ കയറ്റി ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കുകയും ശേഷം പൊന്നാനിയിലെ വീടിനു സമീപം റോഡിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. സംഭവത്തിൽ 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, പ്രഹേളിക ന്യൂസ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പൂ, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം തിരൂർ തെക്കുമുറി.